Hello guys, welcome back to my channel. In this video, I am going to do an informative video. അപ്പൊ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് പ്രാഗിനെ പറ്റിയിട്ടാണ്. കാരണം പ്രാഗ് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ക്യാപിറ്റൽ ആണ്. അത് മാത്രമല്ല, പ്രാഗിന് വേറെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പൊ പ്രാഗ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ ബാക്കിയുള്ള സിറ്റീസിനെ വെച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് എന്താണ് ടൂറിസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ കിട്ടാനായിട്ട് ചാൻസസ് ഉണ്ട്. സോ അതാണ് ഞാൻ ഇന്ന് ആദ്യമായിട്ട് പറയുന്നത്. ആദ്യം പറയുന്നത് പ്രാഗിലെ കാര്യം കേട്ടോ. അപ്പോ പ്രാഗില് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ടൂറിസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ കുറച്ച് അവൈലബിൾ ആണ്. അപ്പൊ അതെന്താന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അപ്പൊ ടൂറിസ്റ്റ് റിലേറ്റഡ് ജോബ്സ് എന്ന് പറഞ്ഞാല് ഒന്ന് നിങ്ങൾ ഗൈഡായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൈഡായിട്ട് അവർ എന്താ പറയുക, അവർക്ക് ടൂറിസ്റ്റ് ആളുകളെ കൊണ്ടുപോവുക, ഓരോ സ്ഥലം കൊണ്ടുപോയിട്ട് അവർ പറഞ്ഞ് അവർക്ക് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും തരും. അതനുസരിച്ച് ഒരു ഗൈഡ് എന്താ ചെയ്യുക, അതേപോലെയുള്ള ജോലികൾ, കാരണം നിങ്ങൾ കൊണ്ടുപോയി അവരെ എല്ലാ മെയിൻ മെയിൻ സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, അവിടുത്തെ സ്പെഷ്യാലിറ്റി, അവിടുത്തെ എന്തുകൊണ്ടാണ് അത് അറിയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു ജോലിയിൽ ചെയ്യേണ്ടി വരിക. അതും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൂറിസ്റ്റ് ഡ്രൈവറായിട്ട്, വണ്ടീന്റെ ഡ്രൈവറായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. സോ അങ്ങനെയുള്ള കുറെ ജോലികൾ ആ ഒരു മേഖലയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, പിന്നെ പ്രാഗില് നിങ്ങൾക്ക് വേറൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഗില് കുറച്ചും കൂടി ബാക്കി സിറ്റീസിനെ അപേക്ഷിച്ച് കൂടുതൽ ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ, ഫോറിനേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ അവിടെ കുറച്ചും കൂടി എന്താ പറയുക, ഹോട്ടലുകളിലൊക്കെ നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസസ് ഉണ്ട്. കാരണം ഓൾമോസ്റ്റ് അവിടെ ടൂറിസം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ കുറേ ഫോറിനേഴ്സ് വരും. സോ നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള കുറേ ജോലികൾ കിട്ടാനായിട്ട് ചാൻസസ് ഉണ്ട്. റെസ്റ്റോറൻസുകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും ഒക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, ഈവൻ ഏത് സിറ്റിയിൽ, ചെക്ക് റിപ്പബ്ലിക്കിൽ ഏത് സിറ്റിയിൽ പോയാലും നിങ്ങൾക്ക് ബാക്കിയുള്ളത് എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള ഒരു ജോലികൾ തന്നെയാണ്. ഇവിടെ ചെക്ക് റിപ്പബ്ലിക്കിൽ നിങ്ങൾ പാർട്ട് ടൈം ഉദ്ദേശിക്കുമ്പോൾ 20 മണിക്കൂറാണ് നിങ്ങൾക്ക് സ്റ്റുഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇനി ചില സിറ്റീസിലെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലേ ഉള്ളൂ. അതിപ്പോ നിങ്ങൾ ഓരോ സിറ്റീസിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ ചെന്ന് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവര് തന്നെ പറഞ്ഞു തരും. ഇന്ന സിറ്റിയിൽ ഇന്ന ഇങ്ങനെ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 25 അല്ലെങ്കിൽ 30 അടുത്തൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാന്നുള്ള സിറ്റുവേഷൻസും ഞാൻ ചില സമയത്ത് കേട്ടിട്ടുണ്ട് ചില സിറ്റീസിലെല്ലാം. അപ്പൊ അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റിയിട്ട് പറയാത്തത്. അത് മാത്രമല്ല, ഇനി ഞാൻ പറയുന്നത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ കോമൺ ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഫുഡ് ഇൻഡസ്ട്രിയിലാണ് ജോലി നോക്കാൻ പറ്റുന്നത്. അപ്പൊ ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് വരുന്നത് ഇവിടെ ഫാസ്റ്റ് ഫുഡ്, അതായത് മെക്ഡോണൽഡ്സ്, KFC അങ്ങനെയുള്ള എല്ലാ ഡൊമിനോസ് അങ്ങനെ നിറയെ ഫാസ്റ്റ് ഫുഡ് ഉണ്ടല്ലോ. സോ അതിലെല്ലാം നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സോ അതെല്ലാം ഇവിടെ ഇന്ത്യൻ സ്റ്റുഡൻസ് ചെയ്യുന്ന ജോലികളാണ്. അത് കൂടാതെ പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടീച്ചിങ് ജോബ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അത് പാർട്ട് ടൈമിൽ. സോറി, എനിക്ക് തൊണ്ടക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവണല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പൊ ഇവിടെ ഇപ്പൊ ക്ലൈമറ്റ് ഒക്കെ ഇത്തിരി ചേഞ്ച് ആയിട്ടിപ്പോ, കാരണം ആദ്യം ഭയങ്കര ചൂടായിരുന്നു, അതിനുശേഷം ഇപ്പൊ ഇത്തിരി തണുപ്പ് കൂടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇവിടെ പല ടൈപ്പ് അസുഖങ്ങൾ, നമ്മുടെ നാട്ടില് പനികളൊക്കെ വരില്ലേ, അതേപോലെ തന്നെ കുറെ ടൈപ്പ് ഇവിടെയും വരും കേട്ടോ. അപ്പൊ എനിക്കിപ്പോ ഒരു വൈറസിന്റെ ഒരു അസുഖം കിട്ടിയിട്ട് എനിക്ക് അത് കാരണം ത്രോട്ട് ഇൻഫെക്ഷൻ, പനി, അങ്ങനെ കുറെ എല്ലാം കൂടി എന്താ പറയുക, കുറെ അസുഖങ്ങൾ കൂടിയിട്ട് ഒരു ബഞ്ച് ഓഫ് അസുഖങ്ങളാണ് ഇപ്പൊ ഒരു ടൈമിൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവര് ഇപ്പൊ എനിക്കിപ്പോ ആന്റിബയോട്ടിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഈവൻ എന്റെ വീഡിയോയിൽ കുറച്ച് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എന്റെ തൊണ്ട കുറച്ച് പ്രോബ്ലം ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് തന്നെ തിരിച്ചു പോവാം.
സോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നിറയെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ ടീച്ചിങ് ജോബ് എന്ന് പറഞ്ഞില്ലേ, അത് പാർട്ട് ടൈം ബേസിസിലാണ്. അത് നിങ്ങൾ കുട്ടികളായിട്ടുള്ള ചെറിയ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്, ഈവൻ കോളേജസ് പോലെയുള്ള അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഇവിടെ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിന് ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും എന്നുള്ളത്. അത് മാത്രമല്ല, ഇന്നത്തെ വീഡിയോ ചിലപ്പോൾ ഒരിത്തിരി ലെങ്തി ആയിരിക്കും, കാരണം ഇതിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇപ്പൊ ടീച്ചിങ് ജോബിനൊക്കെ വേണ്ടിയിട്ട് എവിടെ വെച്ച് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് അതിനെ പറ്റിയിട്ടൊക്കെ. അപ്പൊ നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അത് മാത്രമല്ല, ഞാൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് മൂന്ന് ലിങ്കുകൾ കൊടുക്കാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഏതെല്ലാം സൈറ്റിലാണ് നിങ്ങൾക്ക് ജോലി അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക എന്നുള്ളത് പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇന്റേൺഷിപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്യാം കേട്ടോ. ഇന്റേൺഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ചില സമയങ്ങളിൽ എന്താണ് ഞാൻ കേട്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാക്കി ജോലികൾ ചെയ്യുമ്പോൾ കിട്ടുന്ന സാലറി ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് വ്യത്യാസങ്ങൾ അവര് ആ സമയത്ത് പറയാറുണ്ട്. കാരണം ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും കിട്ടുന്നുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ സാലറിക്ക് കുറച്ച് ഡിഫറൻസ് ഒക്കെ കാണിക്കാറുണ്ട് അവര്, കാരണം ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ. എന്ന് വെച്ചാൽ എല്ലാ കമ്പനിയും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല, ചില കമ്പനീസിൽ അങ്ങനെ കാണിക്കാറുണ്ട്. സോ നിങ്ങൾ അങ്ങനെ വെച്ചിട്ടും അത് എടുക്കാതിരിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ അപ്പോൾ ആ ജോലി എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് ബെനിഫിറ്റ്. കാരണം നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സി വിയിൽ ഈ ഒരു നിങ്ങൾ ചെയ്ത ജോലിനെ പറ്റിയുള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും ആൾക്കാർ പെട്ടെന്ന് തന്നെ നിങ്ങളെ ജോലിക്ക് എടുക്കാനായിട്ടും അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ വിചാരിക്കും എത്ര നേരം വർക്ക് ചെയ്യാൻ പറ്റും എന്ന്. ഞാൻ ഓൾറെഡി പറഞ്ഞു 20 hours ആണ് ഒരു വീക്കിൽ. അപ്പൊ അങ്ങനെ 4 weeks ഉണ്ടല്ലോ. അപ്പോ അത് ഒന്ന്. രണ്ടാമത്തേത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് സാലറി ആയിട്ട് ഇവിടെ ലഭിക്കും, അതും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ആയിരിക്കും. അപ്പൊ ഞാനിപ്പോ പറയുന്നത് ഏറ്റവും കുറവ് സാലറിന്റെ കാര്യമാണ്. ഏറ്റവും കുറവ് സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 110 chevrons ആയിരിക്കും. അപ്പൊ 110 chevrons ആണ് ഇവിടെ ഏറ്റവും കുറഞ്ഞ സാലറി മണിക്കൂറിന്. അത് മണിക്കൂറിന് കേട്ടോ. അപ്പൊ യൂറോയിൽ വരികയാണെങ്കിൽ ഒരു 4 euro വരും. അപ്പോൾ ഒരു 4 euro ചില്ലാനം വരും തോന്നുന്നു കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷേ ഇതാണ് നിങ്ങളുടെ ഒരു മണിക്കൂർ ഇവിടെ ഏറ്റവും കുറവ് സാലറി. അത് നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾ പോകുന്ന സ്ഥലം, അവിടെ അവര് നിങ്ങൾക്ക് മണിക്കൂറിന് എത്ര തരും എന്നുള്ളതെല്ലാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇത്ര അയ്യോ ഇതാണ് ഏറ്റവും ഇവിടെ കിട്ടാൻ പോകുന്ന സാലറി അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് ഏറ്റവും ബേസിക് ഏറ്റവും കുറവ് സാലറിയാണ് ഈ പറഞ്ഞത് മണിക്കൂറിന്, ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി അപേക്ഷിക്കാനായിട്ട് കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കാരണം ഇവിടെ ലാംഗ്വേജ് ഇല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നിങ്ങൾ ഏത് യൂറോപ്യൻ കൺട്രിയിൽ പോയാലും നിങ്ങൾക്ക് ലാംഗ്വേജ് ഉണ്ടല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ജർമ്മനി പോയാലും ജർമ്മൻ പറയണം, ഈവൻ ഓസ്ട്രിയയിൽ പോയാലാണെങ്കിലും ജർമ്മൻ പറയണം, അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോ നെതർലാൻഡ്സിൽ പോവുകയാണെങ്കിൽ അവിടെയാണെങ്കിലും ഡച്ച് പറയണം. സോ എല്ലായിടത്തും ലാംഗ്വേജ് കമ്പൽസറി അല്ലേ. സോ എന്ന് വെച്ചിട്ട് അവിടെ ആരും പഠിക്കുന്നില്ല, അവിടെ ആരും ജോലി കിട്ടാതൊന്നും ഇല്ലല്ലോ. കാരണം ഇവിടെ തന്നെ എനിക്ക് ഇഷ്ടം പോലെ ഇന്ത്യൻ സ്റ്റുഡൻസിന് അറിയാം. മെയിനായിട്ട് പറയുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് ദം നോർത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ വേറെ ഇങ്ങനെ പല കൺട്രീസിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻസ് തരുമല്ലോ. അപ്പൊ ആ ഓപ്ഷൻസിൽ ഒരിക്കലും ഞാൻ ചെക്ക് റിപ്പബ്ലിക്കൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കാനഡ അങ്ങനെയുള്ള കൺട്രീസിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ എത്ര രൂപ ഫീസ് കൊടുത്തിട്ട് വേണം നിങ്ങൾ ആ കൺട്രിയിൽ പോകാനായിട്ട് തന്നെ. പക്ഷെ ഇവിടെ വളരെ തുച്ഛമായ ഫീസിലാണ് ഇവിടെ പഠിപ്പിക്കുന്നതെങ്കിലും നിങ്ങളത് യൂറോപ്പിൽ ഏത് ഈ ഇവിടെ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ബെനിഫിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നില്ല കാനഡയിൽ പഠിക്കുന്നതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല, അങ്ങനൊന്നല്ല ഞാൻ പറഞ്ഞത്. അത് കാരണം ഞാൻ കുറച്ച് കൺട്രീസിനെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഏതെങ്കിലും കൺസൾട്ടൻസിയിൽ പോയാൽ തന്നെ അവര് പറയുന്നതില് മെയിനായിട്ട് US, കാനഡ, എനിക്ക് തോന്നുന്നു ജർമ്മനി ഉണ്ട്, പിന്നെ UK ഉണ്ട്, പിന്നെ ന്യൂസിലൻഡ് ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട് തോന്നുന്നു. ഇങ്ങനെ കുറച്ച് കൺട്രീസിനെ മാത്രമാണ് അവര് പ്രൊമോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണെങ്കിൽ ഞാൻ കുറെ പേരെ പരിചയപ്പെട്ടതില്ല. അതിൽ ഓൾമോസ്റ്റ് ഇന്ത്യൻസിനെയും ഞാൻ പരിചയപ്പെട്ടതില്ല. എല്ലാവരും നോർത്തിൽ നിന്നാണ് വരുന്നത്. അവരൊക്കെ അത്ര വലിയ എന്താ പറയാ ഭയങ്കര പാവപ്പെട്ട വീട്ടിൽ നിന്നൊക്കെ വരുന്നത് ഇവിടെ വന്ന് പഠിച്ച് ഇവിടെ ജോലി കിട്ടിയിട്ട് ഇവിടെ സെറ്റിൽ ആവുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം
ഇവിടെ വന്ന് പഠിക്കുമ്പോൾ നമ്മൾക്ക് ഫീസ് കുറവാണ്. എന്ന് വെച്ചിട്ട് കാനഡയിൽ പോണ മാതിരി അത്രയും ഫീസ് വേണ്ട, ഈവൻ എന്താ പറയുക വേറെ യു കെയിൽ പോകുന്ന പോലെ അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം നമ്മളുടെ ബഡ്ജറ്റിൽ കുറച്ച് അതിനേക്കാളും കുറച്ച് ചിലപ്പോൾ കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഭയങ്കര നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെന്തായാലും ഞാനൊരു നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് പഠിക്കുന്നതിന്റെ ബെനിഫിറ്റും ഇവിടെ വന്ന് പഠിക്കുമ്പോൾ ഏത് എത്ര രൂപ നിങ്ങൾക്ക് വേണം അതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ എന്തായാലും വേറെ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഔട്ട്ലൈൻ തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞത്. കാരണം എനിക്കിവിടെ കുറെ ഇന്ത്യൻസിന് അറിയാം, അവർ കുറെ പേര് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും തന്നെ പാർട്ട് ടൈം ജോലികൾ ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അതിൽ കുറെ പേര് ഇതേപോലെ ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണവരുണ്ട്, കുറെ പേരാണെങ്കിൽ എന്താ പറയുക അവരുടെ ഇന്റേണൽഷിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ മോസ്റ്റ് ഓഫ് ദം നോർത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, നിങ്ങളിപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുക അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലൊക്കെ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ജോലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഇവിടുത്തെ ജോലി എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്ന ജോലി എങ്ങനെയായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിങ്ങൾ കസ്റ്റമേഴ്സുമായിട്ട് ഫേസ് ടു ഫേസ് സംസാരിക്കേണ്ടാത്ത രീതിയിലുള്ള ജോലികളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കാരണം നിങ്ങൾ ഓൾറെഡി അവർക്കും അറിയാം നിങ്ങൾ വേറൊരു കൺട്രിയിൽ നിന്ന് വരികയാണ്, അപ്പം നിങ്ങൾക്ക് ചെക്ക് അറിയില്ല എന്നുള്ളത്. സോ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്കും കൂടെ കൺവീനിയന്റ് ആയ രീതിയിലുള്ള ജോലികളായിരിക്കും ഇവിടെ കിട്ടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഐ ടി കമ്പനീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയേ, അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള ജോബ്സും അവൈലബിൾ ആണ്. നിങ്ങൾ ഐ ടി റിലേറ്റഡ് ആയിട്ടൊക്കെ പഠിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ജോബ്സൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും, ഈവൻ ഐ ടിയിൽ തന്നെ പാർട്ട് ടൈം ജോബ്സ് ഒക്കെ. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ ഉണ്ട്, അപ്പൊ അതിലും നിങ്ങൾക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ട്. കാരണം കസ്റ്റമർ കെയറിലാണെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. സോ അതുകൊണ്ട് ഇംഗ്ലീഷ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ കുറെ ജോലികൾ വേറെ ഇതേപോലെ എന്താ പറയുക കസ്റ്റമർ കെയർ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെയുള്ള ജോലികളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഞാൻ എന്തായാലും രണ്ട് മൂന്ന് സൈറ്റിന്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അപ്പൊ അതും കൂടെ ചെക്ക് ചെയ്യാമല്ലോ. കാരണം ഏത് സൈറ്റിൽ എങ്ങനെയാണ് അതിനെപ്പറ്റി എന്തെല്ലാം ഓപ്ഷൻസ് ആണ് നിങ്ങൾക്കുള്ളത്, അതുപോലെ തന്നെ അതിന് എന്തെല്ലാം ക്രൈറ്റീരിയസ് ഉണ്ട് അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാതെ തന്നെ നിങ്ങൾ വേറൊരു കാര്യം ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ടാവും, അത് കൂടാതെ തന്നെ അവർക്ക് പിന്നെയും കുറച്ചും കൂടെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്കിൽ ജോലി ചെയ്യും. അപ്പോൾ ബ്ലാക്കിൽ ജോലി ചെയ്യാതിരിക്കുക, കാരണം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ പാർട്ട് ടൈം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൈസ കിട്ടും, അതിനേക്കാളും കൂടുതൽ ആർത്തി കാണിക്കാതിരിക്കുക. കാരണം ബ്ലാക്കിലൊക്കെ പോയി ചെയ്താൽ നിങ്ങൾക്ക് ബ്ലാക്കിൽ കുറവ്, ഇപ്പൊ ഞാൻ പറഞ്ഞതിനേക്കാളും കുറവായിരിക്കും നിങ്ങളുടെ സാലറി മണിക്കൂറിന്, അത്രയും തന്നെ നല്ലോണം പണിയെടുക്കുകയും വേണം. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടുകൂടെയാണ് ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, എന്തായാലും ബ്ലാക്കിൽ നിങ്ങൾ ജോലി ചെയ്താൽ നിങ്ങൾക്ക് എന്തെല്ലാം പ്രോബ്ലംസ് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫേസ് ചെയ്യും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റും കൂടെ പറഞ്ഞു തരാം. കാരണം നിങ്ങൾ പാർട്ട് ടൈം ജോലി ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി നിങ്ങൾ ലോണൊക്കെ എടുത്തായിരിക്കും പഠിക്കാനായിട്ട് വരിക. പഠിക്കാനായിട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫീസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കാം. പക്ഷെ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റെന്റ് ഈവൻ നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസ് അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നിങ്ങൾക്ക് എപ്പോഴും വീട്ടിലോട്ട് ചോദിക്കേണ്ടി വരും, അതായത് മന്ത്ലി മന്ത്ലി എനിക്ക് ഇത്ര ചെലവുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാർട്ട് ടൈം ചെയ്യാന്ന് പറഞ്ഞത്. പാർട്ട് ടൈം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ നിൽക്കാനുള്ള എക്സ്പെൻസും നിങ്ങൾക്ക് ട്രാവലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഈവൻ നിങ്ങളുടെ ഫുഡ് ആൻഡ് എവറിഥിങ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. സോ അതൊന്ന്. അത് കൂടാതെ തന്നെ നിങ്ങൾ ഏത് കൺട്രിയിൽ വന്ന് നിൽക്കുവാണെങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ നമ്മളിപ്പോൾ ഇൻഷുറൻസ് എടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ എടുക്കുക, ചില ആൾക്കാരെടുക്കും ചില ആൾക്കാരെടുക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നിങ്ങളിവിടെ ഏത് ആശുപത്രിയിൽ പോയാൽ തന്നെ ആദ്യം ചോദിക്കുന്നത് അവർ ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഓക്കെ, ഇൻഷുറൻസ് ഉണ്ട്, ഏത് ഇൻഷുറൻസ് ആണ്, അതും നിങ്ങളുടെ ഇൻഷുറൻസ് വഴിയാണ് നിങ്ങൾക്ക് ഏത് ഡോക്ടറിനെ കാണാൻ പറ്റുന്ന വരെ നിശ്ചയിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടുത്തെ ഒരു റൂൾസിന് എതിരാണ്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാം. അപ്പം നിങ്ങളിപ്പോൾ ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിന് മന്ത്ലി ഒരു ഇത്ര രൂപ വെച്ച് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഇപ്പം മന്ത്ലി മന്ത്ലി എടുക്കുകയാണെങ്കിൽ മന്ത്ലി മന്ത്ലി നമുക്ക് നഷ്ടമായിരിക്കും. കാരണം ഒരു ഇയർലി എടുക്കണതും മന്ത്ലി എടുക്കണതും തമ്മിൽ നല്ല പൈസേന്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിങ്ങളിപ്പോൾ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്യാണ്, ഒരു സ്റ്റുഡൻ്റ് ആയാൽ പോലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഷുറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ ഇൻഷുറൻസിന്റെ കാർഡിന് ഭയങ്കര വാല്യൂ ആണ്. കാരണം നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും നിങ്ങൾക്ക് അതിന് റിഡക്ഷൻസ് ഉണ്ടാവും. മീൻസ് പൈസ പേ ചെയ്യണ്ട ഡോക്ടറിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ നിങ്ങൾ ഡയറക്റ്റ്ലി ഇൻഷുറൻസിന് പേ ചെയ്യുന്നില്ല, നിങ്ങളുടെ കമ്പനിയാണ് ഇൻഷുറൻസിന് നിങ്ങളുടെ സാലറിയിൽ നിന്ന് എടുത്ത് പേ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവും. നിങ്ങളുടെ നിങ്ങൾ ഇപ്പം ഞാനൊരു ഇൻഷുറൻസ് ഇവിടെ വാങ്ങിയാലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ ജോലീൻ്റെ ഇൻഷുറൻസ് വഴി നിങ്ങൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് പൈസ ഒന്നും പേ ചെയ്യേണ്ടി വരില്ല. ഈവൻ സം ടൈം നിങ്ങളുടെ ഇൻഷുറൻസ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മരുന്നുകളൊക്കെ ചിലതൊക്കെ ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിരുന്നു വിചാരിക്കുന്നു. അപ്പം ഇപ്പോൾ പറഞ്ഞ ഈ വീഡിയോയിൽ ഉള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, ഞാൻ എന്തായാലും അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ ഏത് സൈറ്റിൽ രണ്ട് മൂന്ന് ജോലികളെ പറ്റിയിട്ട് ഉള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏത് സൈറ്റും കാര്യങ്ങളൊക്കെയാണെന്ന്. അതുപോലെ തന്നെ സെയിം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇതാണ് അതിലൊരു സൈറ്റ്. അപ്പോൾ ഗ്ലാസ് ഡോർ എന്നാണ് ഈ സൈറ്റിൻ്റെ പേര്. ഞാനിതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതിലിപ്പോൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട് പേജ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങളുടെ ഏതാണോ റീജിയൻ ആ റീജിയൻ്റെ പേരടിച്ച് കൊടുക്കുക. അപ്പോൾ ആ പേരടിച്ച് കൊടുക്കുമ്പോൾ ആ റീജിയനിലുള്ള ജോലികളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണിക്കും. ഓക്കെ, അതുകൂടാതെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് പാർട്ട് ടൈം എത്ര, അത് ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ നമുക്ക് ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണോ ആ ഓപ്ഷനുകളൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ സൈറ്റിൽ തുറന്നു നോക്കുമ്പോൾ എല്ലാം കൊടുത്തിട്ടുണ്ട്, നല്ലതും ചീത്തയും റിവ്യൂ എല്ലാം ഉണ്ട്, അങ്ങനെയുള്ള നിറയെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുക, അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയത് ഏതാണോ അങ്ങനെ നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ കുറേ ഇതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളിരുന്ന് വായിച്ചു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സാലറി ആണെങ്കിലും നിങ്ങൾ എത്ര എക്സ്പെക്റ്റ് ചെയ്യുന്നു അതിനെക്കുറിച്ചുള്ള ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ മുകളിൽ എത്രയിൻ്റെ ഇടയിലുള്ള സാലറി ബേസിസ് ആണ് നിങ്ങൾ നോക്കുന്നത്, ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര ദൂരെയാണ് നിങ്ങളുടെ സ്ഥലത്ത് നിന്നുള്ളത്, ട്രാവലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം നോക്കാം. ഇപ്പോൾ വീക്കെൻഡിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് വീക്കെൻഡിൽ ആയിട്ടുള്ള ജോലികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിറയെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്യുക, ഓരോ കാര്യം നോക്കുമ്പോഴും ഫുള്ളായിട്ട് വായിച്ചു നോക്കുക, നല്ലോണം ശ്രദ്ധിച്ചിട്ട് അതിനുള്ള അപ്ലൈയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഏത് റീജിയനിലാണോ ആ റീജിയൻ കൊടുക്കുക. ഇപ്പോൾ ഞാൻ പ്രാഗ് കൊടുത്തു. പ്രാഗ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് അതിലും കാണാം കുറേ വേറെ ടൈപ്പ് ജോലികൾ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കൊടുത്തിരിക്കുന്ന ഓരോ ഇതിലും നിങ്ങൾ കയറി കയറി നോക്കുക അതിലെന്തെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് അതിലെന്താണോ വേണ്ടത്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഈസി അപ്ലൈയിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക, ഇല്ല സേവ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യം മറക്കാതിരിക്കുക, നാട്ടിലിരുന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കുക. ഇവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങളുടെ ഇവിടുത്തെ നമ്പറൊക്കെ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടുത്തെ നമ്പറൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ സൈറ്റൊക്കെ കയറി നോക്കി നിങ്ങൾക്കൊരു പരിചയമൊക്കെ ആവും, എന്താണ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ജോലീൻ്റെ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ പറ്റും. അല്ലാതെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കിയിട്ട് പിന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരെണ്ണം കാണിക്കുകയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ പേജ് ഇങ്ങനെയായിരിക്കും അപ്ലൈ ചെയ്യേണ്ട ആ ഒരു നമ്മളുടെ സി വി അയക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ എല്ലാം ഫുള്ള് വായിക്കുക, എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവരെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതിൽ നിങ്ങളുടെ ജിമെയിൽ ഐ ഡി, പിന്നെ നിങ്ങൾക്ക് മെസ്സേജ്, സി വി കൊടുക്കാം, ഒരു കവർ ലെറ്റർ എന്തെങ്കിലും കൊടുക്കാം. അത് മാത്രമല്ല, അത് നിങ്ങൾക്ക് വേരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടുത്തെ ഫോൺ നമ്പർ കൊടുക്കേണ്ടി വരും ഈ സൈറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾക്കിവിടെ നിങ്ങളിവിടെയാണെങ്കിൽ നോക്കുക.